വെറ്ററിനറി സർവകലാശാലയിലെ AICRP കോഴി പ്രജനന ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കോഴിയാണ് ത്രിവേണി. മികച്ച മുട്ടയുൽപാദന ജനുസായ വൈറ്റ് ലഗോൺ, വിദേശി ഇനമായ റോഡ് ഐലൻഡ് റെഡ്, കേരളത്തിന്റെ ഒരേയൊരു അംഗീകൃത നാടൻ ജനുസായ തലശ്ശേരി എന്നിങ്ങനെ 3 വ്യത്യസ്ത കോഴി ജനുസുകളെ ഉപയോഗിച്ചാണ് ത്രിവേണി എന്ന സങ്കര ഇനത്തെ വികസിപ്പിച്ചിട്ടുള്ളത്. കറുപ്പ്, ചുവപ്പ്, തവിട്ട്, വെള്ള എന്നീ നിറങ്ങളുടെ വിവിധ മിശ്രണങ്ങളിലുള്ള വർണ്ണഭംഗി ത്രിവേണി കോഴികളുടെ പ്രധാന ആകർഷണീയതയാണ്. കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് പ്രിയമുള്ള തവിട്ട്, ഇളം തവിട്ട് നിറമാണ് ത്രിവേണിയുടെ മുട്ടകൾക്കുള്ളത്. വർഷത്തിൽ 205 മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ത്രിവേണി അടുക്കള മുറ്റത്ത് വളർത്താൻ അനുയോജ്യമായ കോഴിയിനമാണ്. മുട്ടയുൽപാദനത്തിലും മുട്ടയുടെ ഭാരത്തിലും മെച്ചപ്പെട്ട ജനുസുകളുടെ ഗുണങ്ങൾ കൈവരിക്കുന്നതിനൊപ്പം നാടൻ ജനുസുകളുടെ രോഗപ്രതിരോധ ശേഷിയും നിലനിർത്താൻ കഴിയുമെന്നതാണ് ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്ത ത്രിവേണി കോഴികളുടെ പ്രത്യേകത.